ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു ഷെയ്മാസ് വേൾഡ്. എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു റംദാൻ കരീം. ഇത് നോമ്പിൻ്റെ തലേ ദിവസം അതിൻ്റെ കുറച്ച് മുന്നൊക്കെ എടുത്തൊരു കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ. നോമ്പിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും ഷോപ്പിങ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓൾറെഡി ഞാൻ ചെറിയൊരു പ്രിപ്പറേഷൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ ആരും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് വെച്ചാൽ പണികളൊക്കെ വളരെ എളുപ്പമായിരിക്കും. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടരുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടം, പിന്നെ നിങ്ങൾക്ക് ഏത് തരം വീഡിയോസാണ് കാണാൻ ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യം ചെയ്യുന്നത് തന്നെയാണ്, തേങ്ങ ചിരകിയിട്ട് അതൊന്ന് ഓരോരോ ചെറിയ ചെറിയ പാക്കുകളിലാക്കിയിട്ട് ഫ്രീസറിൽ എടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അതിന് ഓരോ പാക്കറ്റ് എടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് എടുത്തിട്ട് പിന്നെ അതിങ്ങനെ പുറത്ത് വെക്കുമ്പോഴൊക്കെ ഒരു നാശമാവാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പാക്കറ്റാക്കി വെക്കുന്നത്. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനുള്ള ആ ഒരു ഇതിനും എളുപ്പത്തിനും വേണ്ടിയിട്ടാണത്. സ്ഥല സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ വെക്കുന്നതാണ്. പിന്നെ നോമ്പ് സമയമായി കഴിഞ്ഞാൽ ഫ്രിഡ്ജൊക്കെ എന്തായാലും ഫുള്ളായിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓരോരോ സാധനങ്ങൾ വെക്കാൻ വേണ്ടി ഓരോ സ്ഥലങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ ഇതൊരു മസാലയാണ്, ബീഫ് വെച്ചിട്ടൊരു മസാലയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഓയിൽ, പിന്നെ ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി തിരുമ്മിയതിന് ശേഷം നമ്മളിതൊന്ന് ആദ്യം കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. നന്നായി വെന്താലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളിതൊന്ന് മസാല ആക്കാൻ പോകുന്നതാണ്, ഉടച്ചെടുക്കാൻ പോകുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ വേവ് കുറവോ അങ്ങനെ ഒന്നും വേവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനതവിടെ അങ്ങനെ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏത് സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മസാലയാണ് കേട്ടോ. നമ്മളിപ്പോൾ സമൂസക്കാണെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്പ്രിംഗ് റോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ നാടൻ ഐറ്റംസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മസാലയാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉള്ളി നന്നാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 500 ഗ്രാമാണ് ബീഫ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു സവാള മതി. പിന്നെ നമുക്കതിലേക്ക് ഒരു വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വേണം. അതുപോലെ തന്നെ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ പകുതി ഞാൻ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഉരുളൻകിഴങ്ങ് കുറച്ചും കൂടി ഇഷ്ടമുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പകുതിയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് നന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടി ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിത് അതിൽ ഉടഞ്ഞു പോകാൻ വേണ്ടിയാണ് പെട്ടെന്ന്. പിന്നെ ഒരു 3-4 പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് അതും എടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമ്മളിങ്ങനെ വഴറ്റിയിട്ട് ഒരു മസാല റെഡിയാക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളിയിട്ടൊന്ന് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഒരു പിങ്ക് ഷെയ്ഡ് വരുമ്പോൾ പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും അരച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ബ്രൗൺ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിത് സ്നാക്സിന് വേണ്ടി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് വൈകിട്ട് ചായക്ക്. അപ്പോൾ ചായ റെഡിയായി, ഇത് ഇവിടെ റെഡി ആയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ചായ കുടിച്ച് കഴിഞ്ഞിട്ട് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മതി, 500 ഗ്രാമല്ല, അപ്പോൾ 1 ടീസ്പൂൺ മതിയാവും. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പച്ചമുളക് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. മസാലയല്ല, അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ആവണം. പിന്നെ ഒറ്റയടിക്ക് തന്നെ മുളക് തന്നെ കടിക്കുമ്പോൾ ഭയങ്കര എരിവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബീഫ് ഒന്ന് ഉടച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതിപ്പോൾ അധികം വെന്തിട്ടില്ല, എന്നാലും നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉടയുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ചട്ടകം വെച്ചിട്ട് തന്നെയാണ് ഉടച്ചു കൊടുക്കുന്നത്. ഈ ചട്ടകത്തിനകത്ത് പ്രത്യേകത നന്നായിട്ട് ഉടയ്ക്കാൻ പറ്റും. അപ്പോൾ അതിങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെറ്റി വരുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും, ഇത് രണ്ടും ഇടണം കേട്ടോ. എന്തായാലും കുറച്ചേലും ഇടണം, കാരണം അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അങ്ങനെ നമ്മളിതിങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക, ഒന്ന് വറ്റിച്ചെടുക്കുക. ഉടയ്ക്കാനുള്ള ബീഫൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ലൊരു അടിപൊളി മസാലയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാട്ടോ അതൊക്കെ റെഡിയാക്കിയത്. പിന്നെ അങ്ങനെ ഇരുന്നിട്ട് മടിയായി. പിന്നെ ചോദിച്ചു രാത്രി ചപ്പാത്തിലേക്ക് കൂട്ടാന്ന്, അപ്പോൾ അതിൽക്കും പറ്റും. എന്തായാലും ബീഫല്ലേ, അപ്പോൾ എന്തിൻ്റെ കൂടെയും കഴിക്കാമല്ലോ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടി വറുത്ത് വെച്ചിട്ട്, അപ്പോൾ നമ്മൾ ഈ നോമ്പൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് പത്തിരിയിലേക്കൊക്കെ ഈ വറുത്തരച്ച കോഴിക്കറിയൊക്കെ ഏറ്റവും നല്ലത്. അതുപോലെ ബീഫൊക്കെ ആണെങ്കിൽ വറുത്തരച്ച് വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണല്ലോ പത്തിരിക്ക്.
അപ്പോൾ നോമ്പിനാവും കൂടുതൽ ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അത് കുറച്ചൊന്ന് വറുത്ത് വെച്ചു. അപ്പോൾ അതിലേക്ക് ഒരു 2 വലിയ ടീസ്പൂണിൽ പെരുംജീരകം, അതുപോലെ തന്നെ 4 ടീസ്പൂണോളം മല്ലി, പച്ചമല്ലി, പിന്നെ ഒരു പിടിയോളം നമ്മുടെ ഉണക്കമുളകും കൂടി ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ്. പിന്നെ ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ഇതേപോലെ ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലും ശരിക്ക് നന്നായിട്ട് ഉണങ്ങിയ പോലെ ആവുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എടുത്ത് വെക്കുന്നതല്ല, അപ്പോൾ നാശമായി പോവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇതിങ്ങനെ മൂപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ഒരു ചീഞ്ചട്ടിയിൽ ചെറിയ തീയിലിട്ട് വേണം ചെയ്യാൻ. പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് വേഗം റെഡിയാകാൻ വേണ്ടിയിട്ട് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ നമ്മളിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അതൊന്ന് പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്, മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. കുറേ നേരത്തെ ഇളക്കലിന് ശേഷം ഇതേപോലെ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ആവണം, നന്നായിട്ട് മുരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറാവണം. ഒരു പിരി എന്നുള്ള സൗണ്ടൊക്കെ വരും അതിൽ നിന്ന്. നമ്മൾ കയ്യിലിട്ട പൊടിഞ്ഞു പോകണ പോലെ ആകും, അങ്ങനെ മുരിച്ചെടുക്കണം. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊടിയാകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊടിച്ചാൽ മതി. മുളകും മല്ലിയൊക്കെ ഒന്ന് പൊടിഞ്ഞ് കിട്ടണതിന് വേണ്ടിയിട്ടാണ്. അത് നമ്മൾ നല്ലൊരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെക്കുക. ഞാൻ പുറത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്, ഫ്രിഡ്ജിലൊന്നല്ല സൂക്ഷിക്കുന്നത്. സാധാ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ തന്നെയാണ് വെക്കുന്നത്. നന്നായിട്ട് അടച്ച് വെക്കണം എന്നേ ഉള്ളൂ. പിന്നെ എടുക്കുമ്പോഴൊക്കെ നനവില്ലാതെ സ്പൂണായിട്ട് എടുക്കാം. അപ്പോൾ നോമ്പായി കഴിഞ്ഞാൽ എന്തായാലും ഒരു പർച്ചേസിങ് ഒക്കെ ഉണ്ട്. നോമ്പിൻ്റെ സമയം പിന്നെ നമ്മൾ പുറത്തിറങ്ങുമല്ലോ, ഒരു മാസം പിന്നെ വീട്ടിൽ തന്നെ ആവും. പിന്നെ നോമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീണം അതൊക്കെ ആയിട്ട് പുറത്തിറങ്ങാനൊരു മൂഡും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അതിന് മുന്നത്തെ ചെറിയൊരു ഷോപ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കാരിഫോറിൽ പോയതാണ്. അപ്പോൾ അവിടെയൊക്കെ നോക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ നോമ്പൊക്കെ ആകുമ്പോൾ അതിനൊക്കെ ഇങ്ങനെ എന്താ പറയുക, വരവേൽക്കാനുള്ള നല്ല ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വല്ലാണ്ടുള്ളതൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിലും അങ്ങനെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ മേലൊക്കെ ചെറുതായിട്ടൊക്കെ ലൈറ്റിങ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ അങ്ങനെ അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാലമൊക്കെ എടുത്ത് വെക്കാൻ പറ്റുന്നത്. നോമ്പാകുമ്പോൾ പ്രത്യേകിച്ച് കാരിഫോറിൽ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പോയി വാങ്ങിച്ചു. പിന്നെ ഞാൻ അവിടെ ഉള്ള തൊട്ടടുത്തുള്ള വേറൊരു കടയിൽ പോയിട്ട് അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഉണ്ട് അവിടെ നല്ല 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 രസത്തിലുള്ള മണി പ്ലാന്റ്സും അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ട്. നമ്മൾ റൂമിലൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് കണ്ടുപോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. 2-3 പീസ് അത് വാങ്ങിച്ചു കേട്ടോ. നല്ല രസമായിട്ട് തോന്നി. ചെറിയ പോട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. നമ്മൾ കാണുമ്പോൾ ഒക്കെ വലുതായി ഞാൻ പല സ്ഥലങ്ങളും കണ്ടിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ചെറിയ ഐറ്റംസ്. അപ്പോൾ അങ്ങനത്തെ 2-3 വാങ്ങിച്ചു. വേറൊന്നും അറിയില്ല കേട്ടോ എന്താണെന്നൊക്കെ. ഈ കാക്ടസിൽ പെട്ട കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ചെറുത്, അതൊക്കെ ഒന്ന് വാങ്ങിച്ചു. പിന്നെ നോമ്പാന്ന് അറിഞ്ഞു നോക്കുമ്പോൾ ഞാൻ അത്താഴത്തിനും കൂടിയിട്ടുള്ള ഭക്ഷണം ഉച്ചക്കന്നെ ഉണ്ടാക്കിയിട്ടോ. ചോറിൻ്റെ കൂടെ അത്താഴത്തിന് എന്തായാലും ഇവിടെ ചോറ് വേണം. ഹസ്ബൻഡിനൊക്കെ ചോറ് നിർബന്ധം. എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, എന്തെങ്കിലും നമ്മുടെ ചായയുടെ കടിയൊക്കെ ആണെങ്കിൽ അത് കഴിക്കും. അപ്പോൾ നോമ്പാകുമ്പോൾ സ്ഥിരം അങ്ങനെ കഴിക്കുക. ചായയുടെ കടി ബാക്കിയാണെങ്കിൽ അതൊക്കെ എടുത്ത് കഴിക്കുക ചെയ്യാറ്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ചോറ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചീരടയിലൊക്കെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇനി നോമ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികമൊന്നും കറികൾക്കൊന്നും വലിയ ചിലവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ബാലൻസ് ഉള്ളതൊക്കെ കൂടി എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി പരിപ്പ്, തക്കാളിയും പിന്നെ കുറച്ചും മഞ്ഞൾപ്പൊടി, മുളകും പൊടി വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ചീരടയില ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് വെന്ത് കഴിഞ്ഞാൽ തേങ്ങ അരച്ചൊഴിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. തേങ്ങ അരക്കണേൽ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അരക്കുക. പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തിളച്ച് വന്നു കഴിഞ്ഞാൽ ഒന്ന് പതഞ്ഞ് വരുമല്ലോ. നന്നായിട്ട് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ പതഞ്ഞ് വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളൊക്കെ ഉണ്ടാക്കാൻ. ചില ആൾക്കാരൊക്കെ വറുത്തിടും, കടുക് പൊട്ടിക്കുകയൊക്കെ ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
പിന്നെ മീൻ പൊരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി മസാല ഉണ്ടാക്കി വെച്ചു. പകുതി ഉച്ചക്കൽക്കും പൊരിച്ചു, പകുതി നമ്മൾ അത്താഴത്തിനും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, കുറച്ച് സുർക്ക, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് ഓയിലും കൂടി ഒന്നാക്കിയിട്ട് കായം പരത്തി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മീൻ പകുതി ഇപ്പോൾ പൊരിക്കലുണ്ട്. പിന്നെ അത്താഴത്തിനാണ് എന്തായാലും ചൂടോടെ കഴിക്കണം. എന്തായാലും അത്താഴത്തിന് തണുത്ത് കഴിക്കുമ്പോൾ രസം ഉണ്ടാവില്ല. അപ്പോൾ മീനൊക്കെ ആ സമയമാകുമ്പോൾ പൊരിക്കുകയാണ് ചെയ്യുക. പിന്നെ ഞാൻ ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൊണ്ട് ഒരു ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ഫുഡിന് ഇപ്പോൾ ഇത്രേ ആവശ്യമുള്ളൂ. പച്ചക്കറി ഉണ്ടാവണം, പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാവണം, മീൻ പൊരിച്ചത് വേണം, പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ അച്ചാർ ഉണ്ടെങ്കിൽ അത്, പിന്നെ കുറച്ച് മോരും. അത്രയാണ് ഇപ്പോഴത്തെ ലഞ്ചിൻ്റെ ഇത്. അങ്ങനെയാണ് പല സമയങ്ങളിൽ അത് മാറി മാറി വരും കേട്ടോ. ചിലപ്പോൾ മീൻകറി വേണം. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് മീൻകറി നിർബന്ധമില്ല. അപ്പോൾ ഇതാണ് അത്യാവശ്യം വേണ്ട കാര്യം. അത്രയ്ക്ക് ലഞ്ചിനൊക്കെ ചെറുതായി സിമ്പിളായിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെക്കുന്നില്ല. പിന്നെ കഴിക്കാൻ ആളില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനും ഹസ്ബൻഡും മാത്രമാണ് കുറച്ച് കഴിക്കുന്നത്. മക്കൾക്കൊന്നും ആവശ്യമില്ല. അവർക്ക് ആകെ കുറച്ചൊരു പച്ചക്കറി മാത്രമേ വേണ്ടുള്ളൂ, പിന്നെ പപ്പടും, പിന്നെ ഒരു മീൻ നിർബന്ധിച്ചാൽ കുറച്ച് കഴിക്കുന്നത് മാത്രം. അപ്പോൾ നമ്മളോട് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഉള്ളിയും വേണം, കുറച്ച് വെളുത്തുള്ളിയും വേണം, ഒരു 2 അല്ലി വെളുത്തുള്ളി കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളല്ലോ, അപ്പോൾ ഗ്യാസ് ട്രബിളൊക്കെ വരാതിരിക്കാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയ പിന്നെ നമ്മൾ അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും സബോളയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക് കുത്തിയത് അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ എരിവിന്. പിന്നെ ഉണക്കമുളക് ഇല്ലെങ്കിൽ പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് പക്ഷേ ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയതിന് ശേഷമാണ്, ഒന്ന് വഴന്ന് കഴിഞ്ഞ ശേഷം ഇട്ട് കൊടുത്താൽ മതി, ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ റെഡിയായി വന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഒരു ആവിയിൽ തന്നെ കിടന്നിട്ട് ഇങ്ങനെ വേവണം. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പം വെന്ത് ഒന്ന് ഏകദേശം ഒരു 3/4 വേവ് ഒക്കെ ആകുമ്പോൾ നമ്മളിതിലേക്ക് പിന്നെ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാവും. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് മുസമ്പി വാങ്ങിച്ചിട്ട്, അപ്പോൾ കുറച്ച് കൂടുതലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നോമ്പൊക്കെ അല്ലേ, അപ്പോൾ ജ്യൂസൊക്കെ അടിക്കാനൊക്കെ ആവശ്യമാണല്ലോ എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാനും ഗ്യാപ്പില്ല. അപ്പോൾ പിന്നെ പുറത്തുതന്നെ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഇങ്ങനെ ടിഷ്യൂവിൽ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വാടാതൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ അതൊന്ന് അങ്ങനെ ആക്കിയിട്ട് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ നോമ്പിൻ്റെ പണികളൊക്കെ കുറേശ്ശെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അല്ലല്ല ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണല്ലോ നമുക്ക് കൂടുതൽ സമയം എടുക്കുക. ഉള്ളി നന്നാക്കലും, പിന്നെ ഇതേപോലെയുള്ള തേങ്ങ വറുക്കൽ, തേങ്ങ ചിരകൽ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കുറച്ച് കൂടുതൽ സമയം എടുക്കണം. മറ്റൊക്കെ എല്ലാം ഇങ്ങനെ ആവശ്യമൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പിന്നെ ഇപ്പോൾ നോമ്പിൻ്റെ ഇടയിൽ എനിക്കൊരു പുതിയൊരു പണി കൂടി കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോൾക്ക് ഇപ്പോൾ അവർ ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ LKGയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഓൺലൈനിലാണോ എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും കൂടെ ഇരിക്കണമല്ലോ. അപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ അതിന് വേണ്ടി അവളിനൊക്കെ റെഡിയാക്കിയിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഇനിയിപ്പോൾ അവളുടെ കൂടെ ഞാനും ക്ലാസ്സിന് ഇരിക്കണം. പിന്നെ നോമ്പിൻ്റെ സമയത്താകുമ്പോഴും കൂടെ ഇരിക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് അതും ക്ലാസ്. അപ്പോൾ നമുക്ക് ഈ നോമ്പിൻ്റെ സമയത്ത് എല്ലാം കൂടി ആകുമ്പോൾ നടക്കില്ല. അടുക്കളത്തെ പണികളൊക്കെ കൂടി ആകുമ്പോൾ ബുദ്ധിമുട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും കുറേശ്ശൊക്കെ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി വിചാരിക്കാം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിനി നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു ദിവസം വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.